പ്രൈസ് ദി ലോർഡ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പൊന്നു തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു ഗാനവുമായി നിങ്ങളുടെ മധ്യത്തിലായിരിക്കാൻ സർവകൃപാലുവായ ദൈവം അടിയൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന വിലയേറിയ മകൾ ഭാഗ്യത്തെ ഓർത്ത് അടിയൻ നന്ദിയോട് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അടിയനെ വീഡിയോയിൽ കൂടെ ശ്രമിക്കുന്ന ജാതി മത ഭാഷ സംഘടനാ വ്യത്യാസമെന്നെ എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കട്ടെ. ഭയപ്പെട്ടിരിക്കുന്ന ദൈവമക്കൾക്ക് വേണ്ടി ഒറ്റപ്പെടുത്തലിൻ്റെയും വേർപെടുത്തലിൻ്റെയും അനുഭവത്തിൽ വെല്ലുവിളികളുടെ നടുവിൽ കൂടെ കടന്നു പോകുന്ന ദൈവമക്കൾക്ക് വേണ്ടി എഴുതിയ ഈരടികൾ പാടുവാനായി താല്പര്യപ്പെടുന്നു. 15ാമത്തെ ഗാനം പാടുന്നു. ദൈവം അനുവദിച്ചാൽ അടുത്ത പാട്ട് പാടും, ഇല്ല എങ്കിൽ അടുത്ത എല്ലാവരും മെസ്സേജ് ഇടാൻ പറയുന്നു. എൻ്റെ സൗണ്ട് കേട്ട് എനിക്ക് തോന്നുന്നു ഇവർക്കൊക്കെ ദുഃഖം തോന്നുന്നെന്ന് തോന്നുന്നു. എന്നാലും 390-400 പേരൊക്കെ കണ്ട ഇതൊക്കെ ഉണ്ട്, അതിലൊന്നും കാര്യമില്ല. പാടി ആദിമ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ പാടിയ പാട്ടുകളാണല്ലോ ഇന്ന് പാടുന്നത്. ഈ പാട്ട് കുറേ നാൾ കഴിയുമ്പം നമ്മുടെ തലമുറകൾ പാടുമെന്ന് എനിക്ക് ഉറപ്പ് വിശ്വാസമുള്ളത് കൊണ്ട് ഈ പാട്ട് ഇങ്ങനെ പാടി ഇടുന്നത്. കുഞ്ഞുങ്ങൾ പാടി നല്ല ഈണത്തിൽ പാടി ഇതെടുക്കുമെന്ന് ഉള്ള ആത്മവിശ്വാസത്തോടെ ഞാൻ ഈ ഗാനം പാടുകയാണ്. ചില ഈണവും വാക്ക് പശവൊക്കെ വരുന്നെങ്കിൽ അക്ഷര തെറ്റുകൾ വരുന്നത് നിങ്ങൾ തിരുത്തി പാടിക്കോ, കുഴപ്പമൊന്നുമില്ല, എനിക്ക് യാതൊരു വിഷയം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമം മഹത്വം എടുത്താൽ മതി, അത്രയേ ഉള്ളൂ. ഓക്കെ, പറഞ്ഞല്ലോ. ഒറ്റപ്പെടുത്തലുകൾ, തള്ളിപ്പറച്ചിലുകൾ, മാതാപിതാക്കൾ തള്ളിയവർ, വേദനിപ്പിക്കുന്നവർ, ചെയ്യാത്ത തെറ്റ് ചെയ്തെന്ന് പറഞ്ഞ് അങ്ങനെ ഒറ്റപ്പെട്ട നിലയിലിരിക്കുന്നവർക്ക് വേണ്ടി, അത് ദൈവത്തിൻ പൈതലേ എന്ന് പറയുമ്പോൾ എല്ലാവരും ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്, ദൈവത്തിൻ്റെ മക്കളല്ല, എല്ലാം ദൈവ സൃഷ്ടികളാണ്. പക്ഷെ അതോടൊപ്പം യേശു ക്രിസ്തുവിൽ ആശ്രയിച്ച് കടന്നു വരുന്ന, യേശു കർത്താവിനെ സ്വന്തം രക്ഷകനായി സ്വീകരിക്കുന്ന ആ വ്യക്തി ജീവിതങ്ങൾ ദൈവത്തിൻ്റെ മക്കളുമാണ്. ഇതിനുള്ള വ്യത്യാസമേ ഉള്ളൂ. എന്നാൽ എല്ലാവരും ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. എല്ലാവർക്കും ഇത് എടുത്ത് പാടാൻ പറ്റുന്ന പാട്ടുകളാണ്. ഇതിനകത്ത് ജാതിയോ മതമോ ഒന്നുമില്ല. എല്ലാം എല്ലാവർക്കും, കുഞ്ഞുങ്ങൾക്കും, എല്ലാ കുഞ്ഞുങ്ങൾക്കും പാടാൻ പറ്റിയ പാട്ടാണ്. പാടാം. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഗാനം ആരംഭിക്കട്ടെ. ദൈവത്തിൻ പൈതലെ പേടിക്കേണ്ട, ദൈവം താനെപ്പോഴും കൂടെയുണ്ട്. ദൈവത്തിൻ പൈതലെ പേടിക്കേണ്ട, ദൈവം താനെപ്പോഴും കൂടെയുണ്ട്. ലോകരെല്ലാം നിന്നെ കൈവേടിഞ്ഞാൽ വ്യാകുലം കൊണ്ടോ ഭ്രമിച്ചിടേണ്ട. ലോകരെല്ലാം നിന്നെ കൈവേടിഞ്ഞാൽ വ്യാകുലം കൊണ്ടോ ഭ്രമിച്ചിടേണ്ട. ദൈവത്തിൻ പൈതലെ പേടിക്കേണ്ട, ദൈവം താനെപ്പോഴും കൂടെയുണ്ട്. ദൈവത്തിൻ പൈതലെ പേടിക്കേണ്ട, ദൈവം താനെപ്പോഴും കൂടെയുണ്ട്. ഭക്ഷണമെന്നെ നീ വാടിയിടുമ്പോൾ അക്ഷണം കാക്കകളോടി വരൂ. ഭക്ഷണമെന്നെ നീ വാടിയിടുമ്പോൾ അക്ഷണം കാക്കകളോടി വരൂ. അപ്പം ഇറച്ചികളെന്നിവയെ അത്ഭുതമായവ
കൊണ്ടുവരൂ. അപ്പം ഇറച്ചികളെന്നിവയെ അത്ഭുതമായവ കൊണ്ടുവരൂ. ദൈവത്തിൻ പൈതലെ പേടിക്കേണ്ട, ദൈവം താൻ എപ്പോഴും കൂടെയുണ്ട്. ദൈവത്തിൻ പൈതലെ പേടിക്കേണ്ട, ദൈവം താൻ എപ്പോഴും കൂടെയുണ്ട്. ഭീഷണി കേട്ടോ നീ ചൂരത്തണലിൽ, ആശ്രയം വിട്ട് തളർന്നിടുമ്പോൾ. ഭീഷണി കേട്ടോ നീ ചൂരത്തണലിൽ, ആശ്രയം വിട്ടു തളർന്നിടുമ്പോൾ. ആശ്രയമൊന്ന് പുതുക്കിടുവാൻ ഇതാ നിൻ ദൂതൻ ഇറങ്ങി വരൂ. ആശ്രയമൊന്നു പുതുക്കിടുവാൻ ഇതാ നിൻ ദൂതൻ ഇറങ്ങി വരൂ. ദൈവത്തിൻ പൈതലെ പേടിക്കേണ്ട, ദൈവം താൻ എപ്പോഴും കൂടെയുണ്ട്. ദൈവത്തിൻ പൈതലെ പേടിക്കേണ്ട, ദൈവം താൻ എപ്പോഴും കൂടെയുണ്ട്. കൂടെയിരിക്കാമെന്നാജ്ഞ തന്ന രക്ഷകൻ കൂടെയുണ്ടല്ലായ്പ്പോഴോ. കൂടെയിരിക്കാമെന്നാജ്ഞ തന്ന രക്ഷകൻ കൂടെയുണ്ടല്ലായ്പ്പോഴോ. സ്വർഗസിംഹാസനം കാണുന്നുണ്ട്, സ്വർഗീയ ശബ്ദം നാം കേൾക്കുന്നുണ്ട്. സ്വർഗസിംഹാസനം കാണുന്നുണ്ട്, സ്വർഗീയ ശബ്ദം നാം കേൾക്കുന്നുണ്ട്. ദൈവത്തിൻ പൈതലെ പേടിക്കേണ്ട, ദൈവം താൻ എപ്പോഴും കൂടെയുണ്ട്. ദൈവത്തിൻ പൈതലെ പേടിക്കേണ്ട, ദൈവം താൻ എപ്പോഴും കൂടെയുണ്ട്. മിന്നുന്ന ദേഹവും പൊന്മുഖവും തന്നെയല്ലോ നമുക്കാനന്ദമായി. മിന്നുന്ന ദേഹവും പൊന്മുഖവും തന്നെയല്ലോ നമുക്കാനന്ദമായി. സന്നിധി എപ്പോഴും കൂടെയുണ്ട്, ധന്യരായി എപ്പോഴും പാടുക നാം. സന്നിധി എപ്പോഴും കൂടെയുണ്ട്, ധന്യരായി എപ്പോഴും പാടുക നാം. സന്നിധി എപ്പോഴും കൂടെയുണ്ട്, ധന്യരായി എപ്പോഴും പാടുക നാം. ദൈവത്തിൻ പൈതലെ പേടിക്കേണ്ട, ദൈവം താൻ എപ്പോഴും കൂടെയുണ്ട്. ദൈവത്തിൻ പൈതലെ പേടിക്കേണ്ട, ദൈവം താൻ എപ്പോഴും കൂടെയുണ്ട്. ഉന്നതമായുള്ള വൻകൃപകൾ ആശീർവദിച്ചിടും ഈശനെന്നോ. ഉന്നതമായുള്ള വൻകൃപകൾ ആശീർവദിച്ചിടും ഈശനെന്നോ. ലേശവും ക്ലേശിപ്പാലിനിമേ ആശയാൽ ആനന്ദം ഹല്ലേലൂയ. ലേശവും ക്ലേശിപ്പാലിനിമേ ആശയാൽ ആനന്ദം ഹല്ലേലൂയ. ലേശവും ക്ലേശിപ്പാലിനിമേ
ആശയാൽ ആനന്ദം ഹല്ലേലൂയ, ആശയാൽ ആനന്ദം ഹല്ലേലൂയ. ദൈവത്തിൻ പൈതല് പേടിക്കേണ്ട, ദൈവം താൻ എപ്പോഴും കൂടെയുണ്ട്. ദൈവത്തിൻ പൈതല് പേടിക്കേണ്ട, ദൈവം താൻ എപ്പോഴും കൂടെയുണ്ട്. ലോകരെല്ലാം നിന്നെ കൈവേടിഞ്ഞാൽ വ്യാകുലം കൊണ്ടു നീ പ്രേമിച്ചിടേണ്ട. ലോകരെല്ലാം നിന്നെ കൈവേടിഞ്ഞാൽ വ്യാകുലം കൊണ്ടു നീ പ്രേമിച്ചിടേണ്ട. ദൈവത്തിൻ പൈതല് പേടിക്കേണ്ട, ദൈവം താൻ എപ്പോഴും കൂടെയുണ്ട്. യേശു താൻ എപ്പോഴും കൂടെയുണ്ട്. യേശു താൻ എപ്പോഴും കൂടെയുണ്ട്. ദൈവം താൻ എപ്പോഴും കൂടെയുണ്ട്. യേശു താൻ എപ്പോഴും കൂടെയുണ്ട്. നിങ്ങളൊന്നും വേണ്ട, പേടിക്കേണ്ട കാര്യമില്ല. ലോകരെല്ലാവരും കൈവിടട്ടെ. ലോകർ നമുക്ക് അനുകൂലമാണെങ്കിൽ ദൈവം നമുക്ക് അനുകൂലമല്ല എന്ന് പഠിപ്പിക്കുന്ന ഒരാളാ ഞാൻ. ലോകം നമ്മെ കൈവെടിയുന്നു എങ്കിൽ, ലോകം നമ്മെ പരിഹസിക്കുന്നു എങ്കിൽ, കുളക്കരയിൽ കടന്നവന്റെ അരികിലേക്ക് യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം പഠിക്കുമ്പോൾ ഒറ്റപ്പെടുത്തലുകളുടെ നടുവിൽ യേശു അവിടേക്ക് ചെന്ന് നിന്റെ കിടക്ക എടുത്ത് നടക്ക എന്ന് പറഞ്ഞ എൻ്റെ കർത്താവിൻ്റെ സാന്നിധ്യം കുടുംബജീവിതത്തിലെ ഒറ്റപ്പെടലുകൾ, തലമുറകൾ ഒറ്റപ്പെടലുകൾ, ഏതെല്ലാം മേഖലകളിൽ നിങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുന്നുവോ ഈ ഗാനം പാടുക. ഏത് സാഹചര്യത്തിലും ദൂതനിറങ്ങി വന്ന് നമ്മെ പോറ്റുവാൻ, പുലർത്തുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മോട് കൂടെ ഉണ്ടെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ 15-ാമത്തെ ഗാനം പാടി ഇവിടെ നിർത്തട്ടെ. അടിയനെ ശ്രമിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ച് ഈ ഗാനത്തെ കർത്തൃസമക്ഷം സമർപ്പിച്ചുകൊണ്ട് ഗാനം ഇവിടെ നിർത്തുന്നു. മേ ഗോഡ് ബ്ലസ് യു, ഗോഡ് ബ്ലസ് യു ആൾ അബണ്ടലി. ദൈവം എല്ലാവരെയും അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.